ദേവാമൃതം ജ്യോതിഷ പങ്ക്തിയിൽ എന്നത്തെയും പോലെ ഇന്ന് നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ ദേശീയ അന്തർദേശീയമായ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ഡോക്ടർ കുടമാളൂർ ശർമ്മജി അവർക്കാണ്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമ്മജി. നമസ്തേ ശർമ്മജി. നമുക്ക് ഇന്ന് കത്ത് വന്നിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. കനകലതയാണ് കത്ത് അയച്ചിരിക്കുന്നത്. പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല പ്രോഗ്രാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദി. മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. വിവാഹം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസം തുടങ്ങി. ഇപ്പോൾ ഞങ്ങളുടെ കൂടെയാണുള്ളത്. രണ്ടുപേരും തമ്മിൽ മുന്നോട്ട് നന്നായി പോകുവാനുള്ള സാധ്യത കുറവാണെന്നും തോന്നുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നാണ് അമ്മ ചോദിച്ചിരിക്കുന്നത്. ഈ ബന്ധം വേണ്ടെന്ന് വെച്ചാൽ മകൾക്ക് വേറെ വിവാഹം നടക്കുമോ, അത് നന്നായി ഇനി മുന്നോട്ട് പോകുമോ എന്നാണ് ചോദിക്കുന്നത്. മോളുടെ തുലാൻ രാശിയാണ്. കുറച്ചൊരു കുഴപ്പം വന്നത് എന്നാ വെച്ചാൽ ഇതിൽ ഷഷ്ടാഷ്ടമ ദോഷവും വേദദോഷവും ഉണ്ട്. രോഹിണി നക്ഷത്രവും ചോതി നക്ഷത്രവുമാണ്. തുലാൻ രാശിയിൽപ്പെട്ട ചോതി നക്ഷത്രക്കാർ സ്ത്രീകൾക്ക് തുലാം വൃശ്ചികം ധനുവും മകരം കുംഭം മീനം മേട ഇടവം എട്ടാമത്തെ രാശിയിൽപ്പെട്ട രോഹിണി നക്ഷത്രം വാഴാൻ ബുദ്ധിമുട്ടാണ്. അതിനെ ഷഷ്ടാഷ്ടമം അല്ലെങ്കിൽ അഷ്ടമഷ്ടം എന്ന് പറയും. ഇടവരാശിയിൽപ്പെട്ടതാണെങ്കിൽ ഇടവം മിഥുനം കർക്കിടകം ചിങ്ങം കന്നി തുലാം ആറാമത്തെ രാശിയാണ് ചോതി നക്ഷത്രം. ഇത് അഷ്ടമഷ്ടദോഷമാണ് കാണുന്നത്. നോക്ക്, അഷ്ടമഷ്ടവും ഷഷ്ടാഷ്ടമവും അതുപോലെ വേദം ഉണ്ട് രോഹിണിയും ചോദ്യം തങ്ങളിൽ. വേദം എന്ന് വെച്ചാൽ വേദിച്ചു പോവുക, മുറിഞ്ഞു പോവുക, നിലനിൽപ്പില്ലാതെ വരിക. അത് രോഗം കൊണ്ട് മാറ്റം വരാം, അപകടങ്ങൾ കൊണ്ടുവരാം, അജ്ഞാനങ്ങൾ കൊണ്ടുവരാം, അവിവേകങ്ങൾ കൊണ്ടുവരാം, അഹങ്കാരങ്ങൾ കൊണ്ടുവരാം. അതല്ലെങ്കിൽ ദൈവകൃത്യ വേറെ വരാനുള്ള സാധ്യത വേറെ പല രീതികളിൽ നമുക്ക് വ്യാഖ്യാനിച്ച് കണ്ടെത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ രണ്ടും രണ്ടാവും എന്നാണ് അതിൻ്റെ അർത്ഥം. മുറിഞ്ഞു പോകും അല്ലെങ്കിൽ മുറിവേക്കും എന്നാണ്. ഈ രണ്ട് ദോഷവും കൂടെ ഉള്ളതുകൊണ്ട് ബന്ധം വേർവിട്ടു പോകാനാണ് 99.9% സാധ്യത. രണ്ടുപേരുടെ ഗ്രഹനില വെച്ചുകൊണ്ടും പുനർഭു എന്ന യോഗമുള്ളത് കൊണ്ട് പുനർവിവാഹ യോഗമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പുനർവിവാഹം ഉണ്ടെങ്കിൽ ഈ ബന്ധം മുന്നോട്ട് പോകുകയല്ലേ അർത്ഥം. അപ്പോൾ ഇത് വേഗപ്പെടുത്തുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് 2024 മെയ് മാസം മുതൽ വേഗപ്പെടാനുള്ള ബഹുഭൂരിപക്ഷ സാധ്യത ചോതി നക്ഷത്രപ്പെട്ട ഇപ്പം പ്രശ്ന ആശിഷ്ടമായിട്ട് നിൽക്കുന്ന മോക്കുണ്ട്, കൂടുതൽ സാധ്യതയാണ്. അഷ്ടമത്തിലോട്ട് വ്യാജഗ്രഹം പ്രവേശിക്കുകയാണ്. ആ പ്രവേശിക്കുന്ന ആ ഒരു കൊല്ലം തൊട്ടതൊക്കുമേ പൊട്ടിടും, നനച്ചതെല്ലാമേ തെറ്റിടും, അടിസ്ഥാന മാറ്റങ്ങൾ പലതും വന്ന് ചേർന്നിടും, പെറ്റമ്മ പോലുമേ വരഹിച്ചിടാം. ജീവിതത്തിൽ പിണങ്ങാൻ സാധ്യതയില്ലാത്ത ഒരു കൂട്ടം അമ്മ എന്ന് പറയുന്ന വിഭാഗമാണ് പെറ്റമ്മ. അന്നേരത്തെ ദേഷ്യത്തിനെ പറഞ്ഞാലും ഉള്ളുകൊണ്ട് പിണങ്ങാതിരിക്കുന്ന ഒരാളാണ് അമ്മ എന്ന് പറയുന്ന കഥാപാത്രം. പെറ്റമ്മ പോലുമേ പിണങ്ങിട എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പിണക്കവും നീരസവും വേഗപാടും ഉണ്ടാവുന്നൊരു സമയമാണ്. ചിത്രജ്യോതി വിശാഖം തുലാൻ രാശിയിൽപ്പെട്ട 2024 മെയ് മാസം മുതൽ 25 ജൂണിനകത്ത് വരുന്ന ഒരു വർഷം അഷ്ടമവ്യാജം എടുക്കും. തൊട്ടാൽ പൊട്ടും, നനച്ചാൽ പൊറ്റും, സംസാരിച്ചാൽ തെറ്റും, ബന്ധങ്ങൾ സ്ഫോടനാത്മകപരമായും, അതുപോലെ ദമ്പതികൾ അകലാനും അതുപോലെ തന്നെ അകൽച്ചയ്ക്കുള്ള കാരണങ്ങളും. എല്ലാവരും ഡൈവേഴ്സ് വരണമെന്നല്ല, ചിലർക്ക് ചില ദേശം വിട്ട് ദൂരെ ജോലി ചെയ്യാൻ ആയിട്ട് ചിലപ്പം പോകേണ്ടതായിട്ട് വരും. അപ്പോഴും ഒരു വിരഹമാണ് വരുന്നത്. വേർപാട് അല്ലെങ്കിൽ കലഹ ആരംഭങ്ങൾ അല്ലെങ്കിൽ രോഗം കൊണ്ട് മാറി നിൽക്കുക അല്ലെങ്കിൽ അപകടം കൊണ്ട്, അത്യാസന്ന നിലകൾ കൊണ്ട് അല്ലെങ്കിൽ കേസ് വഴക്കുകൾ കൊണ്ട് ജയിലിലൊക്കെ കയറുക, എങ്ങനെയായാലും ഒരു വിരഹം, കലഹം, വേർപാട്, അകൽച്ച ഇത്യാദികൾ, അതുപോലെ തന്നെ പുനർഭി യോഗമുള്ളവർ, ഡൈവേഴ്സിന് തന്നെ സാധ്യതകൾ. അപ്പോൾ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള പ്രതിവിധികൾ ചെയ്യാതെ പുനർഭൂയോഗം, പുനർവിവാഹത്തിനുള്ള സാധ്യതകൾ തെളിയുക. ഷഷ്ടാഷ്ടമവും അഷ്ടമഷ്ടവുമുള്ള നക്ഷത്രങ്ങളും വേദരജു ദോഷങ്ങളുള്ള നക്ഷത്രങ്ങളും കഴിവതും അടുത്തതെങ്കിലും എടുക്കാതിരിക്കുക. ഗ്രഹനിലപ്രകാരം
ദീർഘ സുമംഗലി എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ ഒരു 18 ദിവസമെങ്കിലും ചെയ്ത് ശിവപാർവതി പ്രാണപ്രതിഷ്ഠ ചെയ്യുക. കാഠിന്യങ്ങൾ കുറഞ്ഞു വരും. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഇത് ഇതേപടി തന്നെ വേറൊരു വിവാഹത്തിലേക്ക് മാറി എന്ന് കണ്ട് അങ്ങനെ ബോധ്യം വന്നു കഴിയുമ്പോൾ കത്തയക്കണമെങ്കിൽ കത്തയക്കാം. അതുവരെ നന്ദി, നമസ്കാരം. നന്ദി ശർമ്മജി. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രതിവിധികൾ ചെയ്യുക, ഗുണഫലങ്ങൾ ഉണ്ടാവട്ടെ. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളവ് ശർമ്മജി അവർകളെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്ന പരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. സംശയങ്ങൾക്ക് എഴുതുക ശ്രീ കുടമാളൂർ ശർമ്മജി, പാറയിൽ മഠം, കുടമാളൂർ PO, കോട്ടയം 6860017. ഇമെയിൽ കുടമാളൂർ ശർമ്മ @gmail.com.